ഗായ്സ് വെൽക്കം ബാക്ക് ടു ഫോർക്കിംഗ് ഡ്യൂഡ്സ്. അപ്പോൾ ഇതാണ് എൻ്റെ അസിസ്റ്റൻറ്റ്, എനിക്ക് എല്ലാത്തിനും കൂടി തരുന്നവരാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ ക്യാമറമാൻ, അല്ലെങ്കിൽ നമുക്ക് എല്ലാത്തിനും കൂടുന്ന സഹായിക്കുന്ന ഒരാളാണ്, എൻ്റെ അനിയനും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ബൂസ്റ്റ് കുൽക്കിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ആവശ്യമായ സാധനങ്ങളാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ബോട്ടിലേക്ക് പാലൊഴിക്കണം. Io Cassandra, игривая подраз, отмевала разум, убивала музыканта. Ты мне я рядом был и верила легориями. Моя дикая Кассандра, игривая подраз, отмевала разум, убивала музыканта. Ты мне я рядом был и верила легориями. Съедены вот эти пираты. Нарекли тебя накормленные бедом, ай-яй-яй. Ты на сунгере души педалами любима, так и стоит талентами родимыми. Храним образопасы угнетенными сердцами, воспевалась биты за время навела жадных сил. അതിനുശേഷം അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ бൂസ്റ്റ് ഇടണം. Негатива тем, кто не увидит свет, и больно ласково, красиво закручивалась уже. Мы намерены выйти себя, как дети пути. Брали, что хотим, и скорее я не смог в этом мире один. Рабанец благослови, сегодня забудем. അതിനുശേഷം അതിലേക്ക് കസ്കസ് ചേർക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഐസ് ചേർക്കുക. ഐസ് ക്യൂബാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അതിന് പകരം വെള്ളം ഉപയോഗിക്കാം. അതിനുശേഷം ഇത്തിരി നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കുക. അതിനുശേഷം നമുക്ക് ബോട്ടിൽ അടച്ച് കുലുക്കിക്കോളി, നല്ല കുലുക്കിക്കോളി. Улетает дым, она знает пол. Позволь раствориться в океане.